ലഹരിമുക്ത ഗ്രാമം കൂട്ടായ്മയുടെ ഉത്സവം എന്ന സന്ദേശം ഉയർത്തി 2 ദിവസങ്ങളിലായി നടന്ന ചെറുവാഞ്ചേരി തെരു മഹാഗണപതി ക്ഷേത്ര മഹോത്സവത്തിന് സമാപനമായി. ബുധനാഴ്ച രാത്രി നടന്ന ശീവേലിയോടെയാണ് മഹോത്സവത്തിന് സമാപനമായത്. സമാപന ദിവസമായ ബുധനാഴ്ച നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിക്ക് ചെറുവാഞ്ചേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും ചെറുവാഞ്ചേരി തെരു മഹാഗണപതി ക്ഷേത്രത്തിലേക്കുള്ള ഘോഷയാത്രയോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്. നിരവധി ഭക്തജനങ്ങളാണ് ഘോഷയാത്രയിൽ അണിനിരന്നത്. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രഭാഷകൻ സന്തോഷ് ഇല്ലോളിൽ ഉദ്ഘാടനം ചെയ്തു. അവിടെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. ആ ഉദാഹരണ സഹിതം പഠിക്കാനും ജീവിതം മനസ്സിലാക്കാനും നമുക്ക് ഏറ്റവും ഉചിതമായ സ്ഥലം എന്ന് പറയുന്നത്, പ്രഭാഷണ വേദി എന്ന് പറയുന്നത് ശ്മശാനങ്ങളായിരിക്കണം. ആ ശ്മശാനത്തിന് നടുവിൽ ഏറ്റവും വലിയ വേദികൾ പടുത്തുയർത്തണമെന്ന് നമ്മോട് കടന്നുപോയിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ്, ആത്മീയാചാര്യനാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. അപ്പോ ശ്രീനാരായണ ഗുരു പറഞ്ഞ ചിന്തകള്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞുള്ള ചിന്തകള് ഒക്കെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അമ്പലങ്ങള് ശക്തിപ്പെടും. അമ്പലങ്ങൾ എന്ന് പറയുന്നത് നന്മ എന്ന ചിന്ത മാത്രമാണ്. ആത്മീയത എന്ന് പറയുന്നത് എന്താണ്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച മനുഷ്യ മനസ്സിന്റെ പരിപക്വതയിലേക്കുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. ഓരോ ദിനവും നമുക്ക് ബോണസ് ആകുന്നു. ആ ബോണസിനെ നീ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, നീ സ്വസ്ഥമായി ജീവിച്ചുകൊണ്ട്, നിന്നിലുള്ളതിൽ സംതൃപ്തനായിക്കൊണ്ട് നല്ല നാളെയുടെ ഭാഗമായ പ്രവർത്തനങ്ങളിൽ നീ ഇടപെട്ടു പോവുക. ചടങ്ങിൽ ചെയർമാൻ കെ കൃഷ്ണൻ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ഹൈമജ കോട്ടായി, എൻ റീന, സ്ഥാനികൻ ജയൻ ചെട്ടിയാൻ, ടി കെ സജീവൻ, മമ്മാലി ദിവാകരൻ, പി കെ ദിവാകരൻ, സി വി അരവിന്ദ്, പി മനോജ്, രാജൻ പുതിയോന്നൻ, ടി ദാമോദരൻ, പി വി വത്സൻ, പി പൂർണിമ, പി വിജിത്ത്, കെ രമേശൻ, സി സുനിത തുടങ്ങിയവർ സംസാരിച്ചു. രാത്രി അമിഗോസ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സംഘടിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. സമാപന ദിവസമായ ബുധനാഴ്ച ലളിത സഹസ്രനാമാർച്ചന, മഹാഗണപതി ഹോമം, സഹസ്രാഭിഷേകം, പകൽവിളക്ക്, തേങ്ങമുട്ട്, ചീവേലി, ശ്രീഭൂതബലി തുടങ്ങിയ ചടങ്ങുകൾ നടന്നു. പ്രസാദ സദ്യയും ഉണ്ടായി. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.